അസാധാരണമായ പ്രതിഭാവിലാസവും അനന്യസാധാരണമായ മെയ്മിടുക്കും കാട്ടിയ വീരശൂര പരാക്രമികൾ മരണാന്തരം ദൈവക്കരുവായി മാറുന്നു. അത്തരത്തിൽ കുടകപ്പടയുമായി പടവെട്ടിയ മന്തപ്പൻ വീരചരമം പ്രാപിച്ച് കഥിവനൂർ വീരനായ കഥ ഇങ്ങനെയാണ്. മാങ്ങാട്ടുള്ള കുമരപ്പനും ചക്കിയമ്മയ്ക്കും ഏറെ നാളത്തെ പ്രാർത്ഥനയുടെ ഫലമായി ഒരു ആൺകുഞ്ഞു പിറന്നു. അവനെ അവർ മന്തപ്പൻ എന്ന് നാമകരണം ചെയ്തു. വളരെയധികം ലാളനോടുകൂടി വളർന്ന മന്തപ്പൻ കൂട്ടുകാരോടൊന്നിച്ച് നായാടി നടന്നു കാലം കഴിച്ചു. വലുതായിട്ടും ജോലിയൊന്നും ചെയ്യാതെ ഈ നായാട്ടു ശീലം തുടർന്നപ്പോൾ കുമരപ്പൻ പുത്രനെ ശാസിച്ചു. പക്ഷേ മന്തപ്പൻ തൻ്റെ ജീവിതശൈലിയിൽ ഒരു മാറ്റവും വരുത്തിയില്ല. ഒരു ദിവസം വിശന്നു വലഞ്ഞു വന്ന മന്തപ്പൻ ഭക്ഷണത്തിന് വേണ്ടിയിരുന്നപ്പോൾ, "നിനക്ക് നാണമുണ്ടോ ഇങ്ങനെ ജോലി ചെയ്യാതെ തിന്നു മുടിക്കാൻ" എന്ന് പറഞ്ഞ് കുമരപ്പൻ മകനെ അടിക്കുവാൻ തുനിഞ്ഞു. കോപം പൂണ്ട മന്തപ്പൻ തൻ്റെ ആയുധങ്ങളും എടുത്ത് വീട് വിട്ടിറങ്ങി. വഴിയിൽ വിശ്രമിക്കാനിരുന്ന മന്തപ്പൻ കാളകളെയും തെളിച്ചു വരുന്ന തൻ്റെ കൂട്ടുകാരെ കണ്ടു. കുടകിലേക്കാണ് അവർ പോകുന്നതെന്ന് മനസ്സിലാക്കിയ അവൻ അവരോടൊപ്പം താനും വരുന്നെന്ന് പറഞ്ഞു. "മടിയനായ ഇവനെ കൂടെ കൂട്ടിയാൽ നമുക്കുള്ള ആഹാരം പോലും ഇവൻ തിന്നു മുടിക്കും. മാത്രമല്ല ഒരു പണിയും എടുക്കുകയുമില്ല" എന്ന് മനസ്സിൽ തോന്നിയ കൂട്ടുകാർ മന്തപ്പനെ ഒഴിവാക്കാൻ പലതും പറഞ്ഞു നോക്കി. പക്ഷേ അതൊന്നും ഫലവത്തായില്ല. ഒടുവിൽ അവർ കൂടെ കൂട്ടാമെന്ന് സമ്മതിച്ചു. പക്ഷേ വഴിയിൽ എവിടെയെങ്കിലും വച്ച് ഇവനെ ഉപേക്ഷിക്കണമെന്നും അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചു ദൂരം മുന്നോട്ട് നടന്ന ഉടൻ ഒറ്റക്കാഞ്ഞിരത്തട്ടെന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർ കള്ളുകുടിക്കാൻ ആരംഭിച്ചു. മന്തപ്പന് അവർ കള്ളുകൊടുത്ത് മയക്കി. അല്പസമയം കഴിഞ്ഞ് ഉണർന്ന മന്തപ്പനെ കൂട്ടുകാരുടെ ചതി മനസ്സിലായി. ആരും തനിക്ക് തുണയില്ലെന്ന് തോന്നിയ അവൻ അവിടെ വെച്ച് "ഇനി തിരിച്ച് മാങ്ങാട്ടേക്കില്ല" എന്ന് പ്രതിജ്ഞയെടുത്ത് കുടകിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ വെച്ച് കൂട്ടുകാരും മന്തപ്പനും തമ്മിൽ കണ്ടെങ്കിലും ഒന്നും ഉരിയാടാതെ യാത്ര തുടർന്നു. കുടകിലെത്തി മന്തപ്പൻ നേരെ പോയത് കഥിവനൂരുള്ള തൻ്റെ അമ്മാവൻ്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ മന്തപ്പനെ അമ്മായി തൻ്റെ മകനെപ്പോലെ വളർത്തി. അമ്മാവൻ അവനെ ആയോധന മുറകൾ പഠിപ്പിക്കാൻ അയച്ചു. കളരിയിൽ ഗുരുക്കളുടെ അടുത്തുനിന്നും വളരെ വേഗം അവൻ വിദ്യകൾ ഓരോന്നായി പഠിച്ചെടുത്തു. ഒരിക്കൽ ദാഹിച്ചു വലഞ്ഞു വന്ന മന്തപ്പൻ വഴിയരികിലുള്ള കിണറിൽ നിന്നും വെള്ളം കോരിയെടുത്തുകൊണ്ടിരിക്കുന്ന ചെമ്മരത്തിയോട് ദാഹജലത്തിന് ചോദിക്കുകയും ചെമ്മരത്തി കൊടുത്ത വെള്ളം അമൃതെന്ന പോലെ കുടിക്കുകയും ചെയ്തു. അവളോട് മന്തപ്പന് പ്രണയം തോന്നി. അമ്മാവിൻ്റെയും അമ്മായിയുടെയും അനുഗ്രഹത്തോടെ ചെമ്മരത്തിയെ മന്തപ്പൻ വിവാഹം കഴിച്ചു. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ചെമ്മരത്തിക്ക് മന്തപ്പൻ ജോലി ചെയ്യാൻ മടിയനാണ് എന്നുള്ള വിവരം മനസ്സിലായത്. അത് അവർ തമ്മിൽ ചെറിയ ചെറിയ വാക്കേറ്റമുണ്ടാകാൻ കാരണമായി. പക്ഷേ രണ്ടുപേർക്കും ഉള്ളിൽ സ്നേഹമുണ്ടായിരുന്നു. മന്തപ്പൻ്റെ മടി മാറാൻ ചെമ്മരത്തി അവനെ എള്ളുമുതിച്ചു എണ്ണയുണ്ടാക്കാൻ അങ്ങാടിയിലേക്ക് അയച്ചു. അങ്ങാടിയിൽ പോയി തിരിച്ചു വരാൻ വൈകിയ സുന്ദരനായ മന്തപ്പനെ അവൾക്ക് സംശയമായി. വൈകി വിശന്നു വലഞ്ഞു വന്ന മന്തപ്പനോട് എണ്ണ വിറ്റു കിട്ടിയ പണം കൊണ്ട് ഏതു പെണ്ണിൻ്റെ പുറകെ പോയെന്ന് അവൾ ചോദിച്ചു. കലഹമില്ലാതിരിക്കാൻ മറുപടിയൊന്നും പറയാതെ മന്തപ്പൻ ചോറുണ്ണാനിരുന്നു. ആദ്യ പിടിച്ചോറിൽ മുടി കിട്ടി. അതു കളഞ്ഞു രണ്ടാം പിടി ചോറെടുത്തപ്പോൾ യുദ്ധകാഹളം കേട്ടു. കുടകർ മലയാളത്താന്മാരെ ആക്രമിക്കാൻ വരുന്നു. പുറപ്പാട് കേട്ടിട്ടും ഭക്ഷണം കഴിക്കുന്നത് വീരന് ചേർന്നതല്ല എന്ന് മനസ്സിൽ കരുതിയ മന്തപ്പൻ തൻ്റെ ആയുധങ്ങളുമെടുത്ത് പടക്കിറങ്ങാനൊരുങ്ങി. തല വാതിലിൽ മുട്ടി ചോര വന്നു. അത് കണ്ട ചെമ്മരത്തി പടക്കിറങ്ങുമ്പോൾ ചോര കണ്ടാൽ മരണമുറപ്പെന്നും പറഞ്ഞു. എന്നിട്ടും മന്തപ്പൻ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അവൾ തൻ്റെ സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. "ആറുമുറിഞ്ഞ് 66 ഗണ്ഡമാകും, 100 108 തുണ്ടമാകും. കണ്ട കൈതോലമേലും തുണ്ടമേലും മേനി വാരിയെറിയും കുടകർ" തുടങ്ങിയ ശാപവാക്കുകളെല്ലാം അവൾ ഉരുവിട്ടു. "നീ പറഞ്ഞതെല്ലാം സത്യമാകട്ടെ" എന്ന് പറഞ്ഞ് ഒരു മന്ദഹാസത്തോടുകൂടി മന്തപ്പൻ അവിടെ നിന്നും പുറപ്പെട്ടു. വഴിയിൽ വെച്ച് മച്ചുനനെ കണ്ടു. താൻ മരിച്ചാൽ ഇവിടെയുള്ള വാഴകൾ മുഴുവൻ അന്ന് തന്നെ കുലയ്ക്കുമെന്നും പറഞ്ഞു. പാറിപ്പറന്നു പടയ്ക്ക് പോയി. മലയാളത്തന്മാർ മന്തപ്പൻ്റെ സഹായത്തോടുകൂടി കുടകരെ തോൽപ്പിച്ചു. അവർ മന്തപ്പനെ തങ്ങളുടെ രക്ഷകനായി കണ്ടു. അവർ അവനെ വാനോളം പുകഴ്ത്തി. വിവരമറിഞ്ഞ അമ്മാവനും അമ്മായിയും സന്തോഷിച്ചു. ശാപവാക്കുകൾ ഉരുവിട്ടുപോയ ചെമ്മരത്തി ഭക്ഷണമൊരുക്കി തൻ്റെ പ്രിയനെ കാത്തിരുന്നു. തൻ്റെ നാക്കിൽ നിന്നും വീണുപോയ വാക്കുകളെക്കുറിച്ച് അവൾക്ക് അതിയായ ദുഃഖം തോന്നി. എങ്കിലും അവൻ തിരിച്ചു വരുന്നതിൻ്റെ, പട ജയിച്ചു വരുന്നതിൻ്റെ സന്തോഷം അവൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ സന്തോഷം അധികം നീണ്ടുനിന്നില്ല. ഒറ്റയ്ക്ക് വീട്ടിലേക്കുള്ള യാത്രാമധ്യേ പക പിടിച്ച കുടകർ ഒളിച്ചിരുന്ന് ചതിയിലൂടെ മന്തപ്പനെ തുണ്ടം തുണ്ടമാക്കി അരിഞ്ഞു വീഴ്ത്തി. ചെമ്മരത്തിക്ക് ദുഃഖം സഹിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ ശാപവാക്കുകൾ ഫലിച്ചതുകൊണ്ട് അവൾ ഉച്ചത്തിൽ അലമുറയിട്ടു കരഞ്ഞു. മച്ചുനോട് മന്തപ്പൻ പറഞ്ഞതുപോലെ കഥിവനൂർ അമ്മാവൻ്റെ വീട്ടിൽ മന്തപ്പൻ വെച്ച എല്ലാ വാഴയും അന്നു തന്നെ കുളിച്ചു.
താൻ ചെയ്തുപോയ കുറ്റത്തിനെ പ്രായശ്ചിത്തമെന്നോണം ചെമ്പരത്തി മന്ദപ്പന്റെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഉടകർ തുണ്ടം തുണ്ടമായി അരിഞ്ഞു വീഴ്ത്തിയ ദേഹത്തിലെ ഓരോ കഷണങ്ങളും അവിടെ നിന്നും ജീവൻ വച്ചതുപോലെ അലഞ്ഞു. വീരനായ അവൻ ദൈവക്കരുവായി മാറിയെന്ന് അവർക്ക് മനസ്സിലായി. മന്ദപ്പനെ കതിവനൂർ പടിഞ്ഞാറ്റിയിൽ വച്ച് ദൈവമായി കണ്ടവർ ആരാധിച്ചു.